Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna, ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ശാരദാക്ഷി മാതാജി. മാതാജി ഇപ്പം തിരിച്ചു വന്നു അല്ലേ? ഇല്ലില്ല മാതാജി, ഞാൻ ഇവിടെ തന്നെ കേരളത്തിലാ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എനിക്കൊരു അവസരം കിട്ടി, അത് കാരണം ഇരിക്കുകയാണ് മാതാജി. അടിപൊളി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഉപദേശാമൃതത്തിലെ രണ്ടാമത്തെ ഭാഗം നോക്കാം. രണ്ടാമത്തെ ശ്ലോകമാണ്. ആദ്യത്തെ ശ്ലോകത്തില് നമ്മള് വാചോവേഗം, മനസക്രോധവേഗം, ജിഹ്വാവേഗം, ഉദരോപസ്ഥവേഗം, ഏതാൻ വേഗാന്യോ വിഷയേന സർവമഭിമാൻ പൃഥ്വീം സ ശിഷ്യ, ഇതാണ് കണ്ടത്. അതായത് നമ്മുടെ വാക്കിനെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം. ഏതൊക്കെയാണ് 6 കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് പറയാമോ? ഹരേ കൃഷ്ണ. വിപിൻ പ്രഭു പറഞ്ഞു. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. ഹരിവ്. അപ്പൊ ഇവ 6ഉം നിയന്ത്രിക്കുന്നവനെ ധീരൻ എന്ന് പറയും. അങ്ങനെയുള്ള വ്യക്തിക്ക് ലോകമെമ്പാടും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ അർഹനാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം എന്താണെന്ന് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ആരാണ് ഉപദേശാമൃതം രചിച്ചത്? ആരാണ് ഉപദേശാമൃതം രചിച്ചത്? മാതാജി, ഗുരു രൂപ ഗോസ്വാമി. രൂപ ഗോസ്വാമി. ഹരേ കൃഷ്ണ. രൂപ ഗോസ്വാമിയെ പ്രണമിച്ചുകൊണ്ട്, കാരണം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ ആചാര്യന്മാരുടെ കാരുണ്യം വേണം. അപ്പൊ ഇത് നമ്മൾ കാണുന്നത് വൃന്ദാവനില് ശ്രീല പ്രഭുപാദർ തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശാമൃതം ക്ലാസ് എടുക്കുകയാണ്. അദ്ദേഹം ഉപദേശാമൃതം പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു ഫോട്ടോയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ അവരെല്ലാം എത്ര ശ്രദ്ധയോടെയാണ്, ഏത് സാഹചര്യത്തിൽ നിന്ന് ജനിച്ചു വളർന്ന വ്യക്തികളാണ് വലിയ ഭക്തരായിട്ട് മാറിയത്. അപ്പൊ ആ ഗുരുവിൽ നിന്ന് അത്രയും ശ്രദ്ധയോടുകൂടിയും വിനയത്തോടു കൂടിയും ഗുരു പറഞ്ഞത് അതേപോലെ സ്വീകരിച്ച് അത് പ്രാവർത്തികമാക്കിയ വ്യക്തികളാണ്. അപ്പൊ നമുക്ക് രൂപഗോസ്വാമിയുടെയും ശ്രീല പ്രഭുപാദയുടെയും അനുഗ്രഹം ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ പറയുന്നതെല്ലാം നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കും. ഇത് ജസ്റ്റ് നമ്മൾ കേട്ടുപോയി മനസ്സിലാക്കുക, ഇങ്ങനെയൊക്കെയാണ് എന്നറിയാനല്ല, നമ്മള് ജീവിതത്തിലും അപ്ലൈ ചെയ്യാനുള്ള പ്രാക്ടിക്കൽ ആപ്ലിക്കേഷന് വേണ്ടിയാണ് ഉപദേശാമൃതം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം പ്രത്യേകിച്ച് ലെവൽ 3 ഉപദേശാമൃതം വെച്ചത് നമ്മളെല്ലാം സാധകരാണ്. നമ്മൾ എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടതെന്ന് പഠിക്കുകയാണ്. അപ്പൊ അതില് ഭക്തിയെ നശിപ്പിക്കുന്നതും ഭക്തിക്ക് സഹായിക്കുന്നതുമായിട്ട് നമ്മൾ നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ ഇതെല്ലാം ഈ പുസ്തകത്തിൽ പറയുന്നു. അപ്പം സാധനാഭക്തി, വൈദി ഭക്തി, സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി തന്നെ 2 തരമുണ്ട്. വൈദി സാധനാഭക്തിയും രാഗാനുഗ സാധനാഭക്തി. വൈദി സാധനാഭക്തിയാണ് നമ്മളിപ്പോ കാണുന്നത്. വൈദി സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നിയമങ്ങൾ നമ്മൾ തുടക്കത്തിൽ ഇസ്കോണിൽ വരുമ്പോ, കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ വരുമ്പോ ആദ്യം നമ്മളോട് പറയും നാമം ജപിക്കണം. അങ്ങനെ നാമം ജപിച്ച് കഴിയുമ്പോൾ നമ്മളോട് പറയും നമ്മൾ ഇന്ന കാര്യങ്ങൾ ഒഴിവാക്കണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേ നമുക്ക് കൂടുതൽ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കൂ, കൂടുതൽ നാമം ജപിക്കാനൊക്കെ സാധിക്കും. നമുക്ക് വേറെ ഭൗതികമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മളുടെ ഒഴിവാകാൻ നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യരുത്. അപ്പൊ നിയമങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ നിയമങ്ങൾ പാലിച്ച് നമ്മൾ സാധന ചെയ്യുന്നതാണ് വൈദി സാധനാഭക്തി. രാഗാനുഗ സാധനാഭക്തി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മളുടെ ഉള്ളിൽ ഭഗവാനോടുള്ള ആകർഷണം തോന്നും. ആരും പറഞ്ഞു തന്നിട്ട് ചെയ്യുന്നതല്ല. വൈദി സാധനാഭക്തി എന്ന് പറയുമ്പോൾ നമ്മളോട് ശിക്ഷാഗുരുക്കന്മാർ നിർദ്ദേശിക്കും ഇന്ന കാര്യങ്ങൾ ചെയ്യുക, 4 യമനിയമങ്ങൾ പാലിക്കുക, നമ്മൾ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം, നമ്മൾ 16 മാല ജപിക്കണം, നമ്മള് ചായ, കാപ്പി, ഉള്ളി, വെളുത്തുള്ളി ഇങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ സാധന ചെയ്യണം എന്നൊക്കെ. അപ്പൊ അത് അവര് പറഞ്ഞത് കൊണ്ട് ചെയ്യുന്നു. നമ്മള് മംഗളാരതി തൊഴണം, നമ്മള് ഭഗവാൻ ആരതി ചെയ്യണം, ഈ ശ്ലോകങ്ങള് നമ്മൾ പഠിച്ച് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നത് കൊണ്ട് ചെയ്യുന്നു, അല്ലാതെ നമുക്ക് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല. രാഗാനുഗ സാധന ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു സ്വാഭാവികമായിട്ട്
ആ ഒരു ഇഷ്ടം തോന്നി തുടങ്ങും. പിന്നെ പ്രേമഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ അങ്ങ് ഉയർന്ന തലമാണ്. പ്രേമഭക്തിയിലുള്ള ഒരു ഭക്തന് ഭഗവാൻ അല്ലാതെ മറ്റൊന്നും അവരുടെ ചിന്തകളിലില്ല. അപ്പൊ ആ തലത്തിലേക്ക് ഉയർന്നതാണ് പ്രേമഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ ഭൈതി സാധനാ ഭക്തി ആണ് നമ്മളിപ്പോ വൈദ്യ സാധനാ ഭക്തിയുടെ ഭാഗമാണ് കാണുന്നത്. വൈദ്യ സാധനാ ഭക്തിയിലാണ് ആദ്യത്തെ ശ്ലോകം തൊട്ട് 7ാമത്തെ ശ്ലോകം വരെയാണ് വൈദ്യ സാധനാ ഭക്തി. നമ്മളിപ്പോ 1ാമത്തെ ശ്ലോകം ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇന്ന് നമ്മൾ 2ാമത്തെ ശ്ലോകത്തിലേക്ക് പോകും. കൃഷ്ണാവബോധത്തിന്റെ ലക്ഷ്യവും അത് പരിശീലിക്കുന്നതിന്റെ അർത്ഥവും മുൻകൂട്ടി അറിയുക. കൃഷ്ണാവബോധത്തിൽ പരിപൂർണതയിലെത്താൻ ഒരാൾ കൃഷ്ണാവബോധ നിർദ്ദേശങ്ങൾ പാലിക്കണം. ശ്രീലരൂപ ഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരം മനസ്സും ഇന്ദ്രിയവും നിയന്ത്രിക്കണം. അപ്പൊ പാഠം 1 നമ്മൾ കണ്ടത് എന്താണ്? 6 കുറ്റങ്ങളെ, അതായത് നമ്മളുടെ 6 കാര്യങ്ങൾ നിയന്ത്രിക്കണം. ആത്മീയ ജീവിതത്തിൽ മുൻ വ്യവസ്ഥയെക്കുറിച്ച് ഈ വാക്യം വിശദീകരിക്കും. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത ഈ മുൻ വ്യവസ്ഥയിൽ പ്രാവീണ്യം നേടിയ ഒരു വ്യക്തി ഒരു ഗുരു ആകാൻ യോഗ്യനാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ട കാര്യമാണ്. നമ്മൾ ഈ 6 കാര്യങ്ങൾ നിയന്ത്രിച്ചാൽ അങ്ങനെയുള്ള വ്യക്തിക്ക് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം നിയന്ത്രിക്കാൻ കഴിയും. ഇന്ദ്രിയത്തിൽ വരുന്നതാണ് നമ്മളുടെ നാവ്, അല്ലെ? പിന്നെ നമ്മുടെ ശരീരഭാഗത്തിൽ വരുന്നത് നമ്മളുടെ നാവ്, ഉദരം, ഉപസ്ഥ, ഇതൊക്കെ ശരീരത്തിൽ വരുന്നു. പിന്നെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നു, നമ്മുടെ വാക്കിനെ നിയന്ത്രിക്കുന്നു, ക്രോധത്തിനെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഇതിനെല്ലാം നിയന്ത്രിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഗുരു ആകാൻ യോഗ്യനാണ് എന്ന് പറയും. ഇതാണ് 2ാമത്തെ ശ്ലോകം. അപ്പൊ 2ാമത്തെ ശ്ലോകം നോക്കാം. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഗശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഗശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഗശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഷഡ്ഭിർ, ഷഡ് എന്ന് പറഞ്ഞാൽ 6 കാര്യങ്ങൾ. ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി, 6 കാര്യങ്ങൾ ഭക്തിയെ, നമ്മുടെ കൃഷ്ണനോടുള്ള ഭക്തിയെ വിനശ്യതി, നശിപ്പിക്കുന്നു. അപ്പൊ ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുകളിൽ പറഞ്ഞ 6 കാര്യങ്ങൾ നമ്മളുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. ഏതൊക്കെയാണ് ആ 6 കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അത്യാഹാര, അത്യാഹാര എന്ന് പറഞ്ഞാൽ അത്യാഹാരം എന്ന് പറയുമ്പോൾ 2 അർത്ഥം വരുന്നുണ്ട്. അമിതമായി ഭക്ഷണം കഴിക്കുന്നു, അമിതമായി സമ്പാദിക്കുന്നു. ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കുന്നതിനെയും ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതും അത്യാഹാരയിൽ വരുന്നു. ഇനി 2ാമത്തത് പ്രയാസശ്ച. പ്രയാസ എന്ന് പറഞ്ഞാൽ അമിതമായി കഠിനാധ്വാനം ചെയ്യുന്നത്, അമിതമായി അധ്വാനം ചെയ്യുന്നു. അമിതമായി അധ്വാനം ചെയ്യുന്നതാണ് പ്രയാസം. അതായത് നമുക്ക് ഒരുപാട് സമ്പാദിക്കണമെങ്കിൽ ഒരുപാട് അധ്വാനിക്കണം. അങ്ങനെ അമിതമായി അധ്വാനിക്കുന്നതാണ് പ്രയാസം. അപ്പൊ ആദ്യത്തത് അത്യാഹാര, 2ാമത്തത് പ്രയാസ, 3ാമത്തത് പ്രജൽപ. പ്രജൽപ എന്ന് പറഞ്ഞാൽ അനാവശ്യമായ സംസാരം. നമ്മൾ ഗോസിപ്പ് പറയില്ലേ, മറ്റുള്ളവരെ കുറിച്ച് കുറ്റവും കുറവും പറയുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങൾ പറയുന്നു, ക്രിക്കറ്റിനെ കുറിച്ച് പറയുന്നു, അങ്ങനെ സിനിമയെ കുറിച്ച് സംസാരിക്കുന്നു, സീരിയലിനെ കുറിച്ച് സംസാരിക്കുന്നു, നോവലുകൾ, ഇതെല്ലാം പ്രജൽപയിൽ വരുന്നു. ഭഗവാനെ സംബന്ധിച്ചല്ലാത്ത എല്ലാ കാര്യങ്ങളും പ്രജൽപയിൽ വരും. പ്രജൽപ. 4ാമത്തത് നിയമാഗ്രഹം. നമ്മളിപ്പോ 4 പറഞ്ഞു. ആദ്യത്തെ അത്യാഹാര, 2 പ്രയാസ, 3 പ്രജൽപ, 4ാമത്തത് നിയമാഗ്രഹം. നിയമാഗ്രഹ എന്ന് പറഞ്ഞാൽ 2 അർത്ഥം വരുന്നുണ്ട്. നിയമാഗ്രഹയ്ക്ക് തന്നെ 2 അർത്ഥങ്ങൾ വരുന്നുണ്ട്. 1ാമത്തെ അർത്ഥത്ത് ആഗ്രഹയുണ്ട്, നിയമഗ്രഹയുണ്ട്. നിയമാഗ്രഹ, നിയമഗ്രഹ. നിയമാഗ്രഹ എന്ന് പറഞ്ഞാൽ അമിതമായി നിയമങ്ങൾ പാലിക്കാനുള്ള ആസക്തി, അതാണ് നിയമാഗ്രഹ. എന്തിനാണ് നിയമമൊക്കെ പാലിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാതെ അമിതമായി നിയമങ്ങൾ പാലിക്കാനുള്ള ആസക്തിയാണ് നിയമാഗ്രഹം. നിയമഗ്രഹ എന്ന് പറഞ്ഞാൽ നിയമങ്ങൾ പാലിക്കുകയേയില്ല.
നിയമങ്ങളെ പാടെ ഒഴിവാക്കുന്നതാണ് നിയമാഗ്രഹം. അത്യാഹാരം, പ്രയാസ, പ്രജൽപ, നിയമാഗ്രഹ. നിയമാഗ്രഹ രണ്ടർത്ഥം വരുന്നുണ്ട്. നിയമാഗ്രഹയുണ്ട്, നിയമാഗ്രഹയുണ്ട്. ഒരുപാട് നിയമങ്ങൾ അമിതമായി പാലിക്കുന്നതാണ് നിയമാഗ്രഹ. പിന്നെ നിയമങ്ങളെ പാടെ ഒഴിവാക്കുന്നതാണ് നിയമാഗ്രഹ. ഇനി അഞ്ചാമത്തത് ജനസംഘം. ജനസംഘം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മുടെ മലയാള വാക്കുമായിട്ട് സാമ്യമുണ്ട്. ജനസംഘം എന്ന് പറഞ്ഞാൽ എന്താ? ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ജനസംഘ. ജനങ്ങളുമായി ഇടപഴകുക. ആ, അതെ. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്ന ജനം എന്ന് പറഞ്ഞാൽ ആരാണ്? ലൗകികവാദികളാണ്, ഭൗതികവാദികൾ. ഭൗതികമായിട്ടുള്ള സംസാരിക്കുന്ന ആൾക്കാരുമായിട്ട് ഇടപെടുന്ന ആൾക്കാർ. അതായത് ഭക്തരുമായിട്ടല്ല ഇടപെടുന്നത്, ലൗകിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. അതാണ് ജനസംഘ. ഇനി ലൗല്യം. ലൗല്യം എന്ന് പറഞ്ഞാൽ തീവ്രമായിട്ടുള്ള ആഗ്രഹം, ആർത്തി എന്ന് പറയും. തീവ്രമായിട്ടുള്ള, എത്ര കിട്ടിയാലും മതി വരാത്ത ആർത്തിയുള്ള, തീവ്രമായിട്ടുള്ള, അത് ഞാനൊരു കാര്യം വിചാരിച്ചാൽ അതെനിക്ക് കിട്ടിയേ പറ്റൂ, അത്രയും തീവ്രമായിട്ടുള്ള ആഗ്രഹം. ഇതാണ് ലൗല്യം. അപ്പൊ നമ്മൾ 6 കാര്യങ്ങൾ പറഞ്ഞു. അത്യാഹാര, പ്രയാസ, പ്രജൽപ, നിയമാഗ്രഹ. നിയമാഗ്രഹ തന്നെ 2 വരുന്നുണ്ട്. നിയമാഗ്രഹയുണ്ട്, നിയമാഗ്രഹയുണ്ട്. ജനസംഘ, ലൗല്യം. ഈ പറഞ്ഞ 6 കാര്യങ്ങൾ എന്താ? ഈ 6 കാര്യങ്ങളും ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി, നിങ്ങളുടെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ് ഈ 6 കാര്യം. ഇനി പറയുന്ന 6 പ്രവർത്തികളിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുമ്പോൾ ഒരാളുടെ ഭക്തിയുത സേവനം നശിക്കുന്നു. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുകയോ ആവശ്യത്തിലധികം ധനം സമ്പാദിക്കാനും ചെയ്യുക. അതാണ് അത്യാഹാരം. ഒന്നാമത്തത് അത്യാഹാരമാണ്. ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുകയോ ആവശ്യത്തിലധികം ധനം സമ്പാദിക്കുക. രണ്ടാമത്തത് പ്രയാസ, ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ലൗകിക കാര്യങ്ങൾക്കായുള്ള അമിത ശ്രമം. മൂന്നാമത്തത് പ്രജൽപ, ലൗകിക വിഷയങ്ങളെ കുറിച്ച് അനാവശ്യമായി സംസാരിക്കുന്നത്. അതാണ് പ്രജൽപ. നിയമാഗ്രഹ, വേദനിരാകരണം, നിയമങ്ങളും ചട്ടങ്ങളും നിരസിക്കുന്നത്, സ്വതന്ത്രമായി അല്ലെങ്കിൽ വിചിത്രമായി വ്യാഖ്യാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. നിയമങ്ങളങ്ങ് അമിതമായി പാലിക്കും. ശരിക്കും ചിലപ്പോൾ ശാസ്ത്രങ്ങളിൽ പറയുന്നതായിരിക്കില്ല, അവര് തന്നെ ഇങ്ങനെ ചെയ്തുകൂടാ, ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറയും. അവർക്ക് ആധികാരികമായിട്ട് ചിലപ്പോൾ ജ്ഞാനമൊന്നും കാണില്ല. സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ വിചിത്രമായി വ്യാഖ്യാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. എന്തിനാണ് ശരിക്കും നിയമം നമ്മൾ ചെയ്യുന്നത് എന്ന് ബോധമില്ലാതെ അമിതമായി നിയമങ്ങൾ പാലിക്കുന്നത്, അതും ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. എന്നാൽ നിയമ ചട്ടങ്ങൾ നിരസിക്കുന്നതും ഭക്തിയെ നശിപ്പിക്കും. ഇനി അഞ്ചാമത്തത് ജനസംഘം. കൃഷ്ണാബോധത്തിൽ താല്പര്യമില്ലാത്ത ലൗകിക ചിന്താഗതിക്കാരായ വ്യക്തികളുമായി സഹവസിക്കുക. അതാണ് ജനസംഘം. ആറാമത്തത് ലൗല്യം, അത്യാഗ്രഹമാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള അമിതമായ തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ് ലൗല്യം. ഈ 6 കാര്യങ്ങൾ എന്താണ്? ഭക്തിയുത സേവനത്തെ നശിപ്പിക്കുന്നു. ഇനി ഭൗതിക ലോകത്തിലെ നമ്മൾ ഇതാണ് ഇതിന്റെ പരിഭാഷ. ഇനി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണ് ഈ 6 കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ് പ്രഭുപാദർ തന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ നമ്മളോട് പറയുന്നത് സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. ഇതാണ് നമ്മളോട് ഉപദേശിക്കുന്നത്. ഒരു മനുഷ്യ ജീവിതം ശരിക്കും എങ്ങനെയാ പോണ്ടേ? എളിമയായിട്ട് കഴിയാനും ഉയർന്ന ചിന്തയും. എളിമയായിട്ടുള്ള ജീവിതം, ഉയർന്ന ചിന്താഗതി, ഇതാണ് ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടത്. അപ്പോ നമ്മൾ ഈ ജീവജാലങ്ങളെല്ലാം ഭഗവാന് 3 ശക്തികളുണ്ട്. 3 ശക്തികളാണ്: അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. ഇങ്ങനെ 3 ശക്തികളാണ് ഭഗവാനുള്ളത്. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആന്തരികമായിട്ടുള്ള ശക്തിയാണ്. അത് എന്താണ്? ആന്തരിക ശക്തി കൊണ്ടാണ് അദ്ദേഹം ഈ ആത്മീയ ലോകങ്ങളെല്ലാം നിർമ്മിക്കുന്നതും അവിടെയുള്ള ഭക്തരെല്ലാം അതീന്ദ്രിയമായി ഭഗവാന് സേവ ചെയ്യുന്നതും എല്ലാം ആന്തരിക ശക്തി കൊണ്ടാണ്. അതാണ് ആന്തരിക ശക്തി.
ഇനി രണ്ടാമത്തെ ശക്തി എന്ന് പറയുന്നത് ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ എക്സ്റ്റേണൽ എനർജിയാണ്. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഇന്റേണൽ എനർജിയും ബഹിരംഗ ശക്തി എക്സ്റ്റേണൽ എനർജിയാണ്. അപ്പോ ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് മായാദേവി, മഹാമായയാണ് ബഹിരംഗ ശക്തിയിൽ വരുന്നത്. ആ മഹാമായയാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തി കൊണ്ടാണ്. ഇനി ഇത് രണ്ടിന്റെയും ഇടയ്ക്കുള്ള ശക്തിയാണ് തടസ്ഥ ശക്തി. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ മാർജിനൽ പൊട്ടൻസി എന്ന് പറയും. ഇന്റേണൽ എനർജി, എക്സ്റ്റേണൽ എനർജി, പിന്നെ രണ്ടിന്റെ ഇടയ്ക്കുള്ളത് മാർജിനൽ എനർജി. അതാണ് തടസ്ഥ ശക്തി. നമ്മൾ ജീവജാലങ്ങളെല്ലാരും, എല്ലാ ജീവജാലങ്ങളും, ഭഗവാന്റെ അംശമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും തടസ്ഥ ശക്തിയാണ്. അതായത് ഇവര് ആന്തരിക ശക്തിയുടെയും ബഹിരംഗ ശക്തിയുടെയും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്നതാണ് തടസ്ഥ ശക്തി. അപ്പൊ ഈ ജീവാത്മാവിന് ആന്തരിക ശക്തിയും സ്വീകരിക്കാൻ പറ്റും, തടസ്ഥ ശക്തി ബഹിരംഗ ശക്തിയിലെ നിയന്ത്രണത്തിലാകാം. രണ്ടിന്റെയും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സ്വാതന്ത്ര്യം ജീവാത്മാവിനുണ്ട്. ആന്തരിക ശക്തിയുടെ നിയന്ത്രണത്തിലാകുമ്പോൾ അവരാണ് ഭക്തരായി മാറുന്നത്. ഉയർന്ന ഭക്തരെ, അവര് പ്രേമപൂർവം ഭക്തിയുത സേവനം ചെയ്യുന്നത് ഭഗവാന്റെ ആന്തരിക ശക്തി ലഭിച്ച ആൾക്കാർക്കാണ്. സ്വാഭാവികമായിട്ടുള്ള പ്രേമം അവരിൽ ഉണരും. അവരെപ്പോഴും സദാസമയം ഭക്തിപൂർവം ഭഗവാനെ സേവ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അവരെ മായയുടെ വലയിൽ പെടാതെ ഭഗവാന്റെ ഉയർന്ന ശക്തിയായിട്ടുള്ള ആന്തരിക ശക്തിയിൽ നിയന്ത്രണത്തിലാവുകയും അങ്ങനെ പരിപൂർണത നേടുകയും ചെയ്യുന്നവരാണ് ഉയർന്ന ഭക്തർ. അവരെല്ലാം ഏത് ശക്തിയുടെ നിയന്ത്രണത്തിലായിരിക്കും? ആന്തരിക ശക്തിയുടെ നിയന്ത്രണത്തിൽ. അപ്പോ നമ്മളെല്ലാം തടസ്ഥ ശക്തിയാണ്. നമ്മളെല്ലാം ഭഗവാന്റെ തന്നെ തടസ്ഥ ശക്തികളാണ്. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ തടസ്ഥ ശക്തിയിൽ വരുന്നതാണ്. അപ്പൊ നമ്മള് ആന്തരിക ശക്തിയിലാണോ അതോ ബഹിരംഗ ശക്തിയിലാണോ? ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനെ മറക്കാൻ ഉപയോഗിക്കുന്ന ശക്തിയാണ് ബഹിരംഗ ശക്തി. എപ്പോഴും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉത്സുകരായിട്ടിരിക്കുന്നവരെല്ലാം ബഹിരംഗ ശക്തിയിലുള്ളതാണ്. നമ്മൾ ഏത് കാറ്റഗറിയിൽ വരും? ഹരേ കൃഷ്ണ. നമ്മൾ ആന്തരിക ശക്തിയാണോ അതോ ബഹിരംഗ ശക്തിയിലാണോ? ആന്തരിക ശക്തി. ആന്തരിക ശക്തിയിലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ പ്രേമപൂർവം 24 മണിക്കൂറും ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഉയർന്ന ഭക്തരാണ്. നമ്മളെല്ലാം സാധനാ ഭക്തരാണ്. നമ്മൾ ഭക്തിയിൽ തുടക്കക്കാരാണ്. ഭക്തി എങ്ങനെയാ ചെയ്യുന്നതെന്ന് ഇങ്ങനെ പഠിച്ചു വരുന്നവരാണ്. നമ്മൾ കൊച്ചുകുട്ടികൾ ഇങ്ങനെ ABCD ഒക്കെ പഠിച്ചു വരുന്നവരാണ്. അപ്പൊ നമ്മളെല്ലാരും ബഹിരംഗ ശക്തിയിലാണ്. പക്ഷെ ആന്തരിക ശക്തിയിലേക്ക് പോകാനുള്ള യാത്രയിലാണ് നമ്മൾ. ഒരു തുടക്കക്കാരാണ് നമ്മളെല്ലാരും. അപ്പൊ അതങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ അങ്ങ് ഉയർന്ന ഭക്തിയിലെത്തണം. അതാണ് നമ്മളുടെ ലക്ഷ്യം. ഇപ്പോ നമ്മളുടെ സ്റ്റേജ് എന്താന്ന് വെച്ചാൽ നമ്മളെല്ലാം ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. നമ്മളെന്നാൽ ഭഗവാന്റെ ഈ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഭഗവത് ഭക്തരുടെ നിർദ്ദേശപ്രകാരം, ഉയർന്ന ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിച്ച് സാധന ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഉയർന്ന ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഭൗതിക ലോകത്തെ ജീവിതമാണ് പറഞ്ഞത്. ഇവിടെ ഭഗവാന്റെ 3 ശക്തികളുണ്ട്. അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ആത്മീയമായ പുരോഗമനത്തിന് ഭക്തിപൂർവം ഭഗവാനെ സേവ ചെയ്യുന്നവരെല്ലാം അന്തരംഗ ശക്തിയിലാണ്. തടസ്ഥ ശക്തിയാണ് നമ്മളെല്ലാരും ഭഗവാന്റെ അംശമാണ്. എല്ലാരും ഭഗവാന്റെ തടസ്ഥ ശക്തിയിലാണ്. എന്നാൽ ഈ തടസ്ഥ ശക്തിയിലുള്ള ജീവാത്മാക്കൾക്ക് ആന്തരിക ശക്തിയുടെയോ ബഹിരംഗ ശക്തിയുടെയോ നിയന്ത്രണത്തിലാകാൻ സാധിക്കും. ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണെങ്കിൽ നമ്മൾ കൂടുതലും ഭൗതിക കാര്യങ്ങളായിരിക്കും ചെയ്യുക. ഓക്കെ, ഇനി മഹാത്മാ എന്ന വാക്കിന്റെ പ്രാധാന്യം. നമ്മളെല്ലാരും മഹാത്മാ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നമ്മളുടെ കൺസെപ്റ്റില്? ഒരു വ്യക്തി മഹാത്മാവാണ്, വലിയ മഹാത്മാവാണ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഭൗതിക കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. ഭൗതിക നേട്ടത്തിൽ നോക്കുമ്പോൾ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തു സ്വന്തം ഇന്ദ്രിയങ്ങളെ, സ്വന്തം സുഖസൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവ ചെയ്തവരാണ്. അല്ലെ, മനുഷ്യത്വപരമായിട്ടുള്ള മാനസികാവസ്ഥയുള്ള വ്യക്തി, ഒരു വാദം, പരോപകാരവാദം, ഇങ്ങനെയുള്ള ഓരോ ഇസം ഉണ്ട്. നാഷണലിസം, ഹ്യൂമാനിറ്റേറിയൻ, അങ്ങനെയുള്ള ഓരോന്നിലും ആകൃഷ്ടരായിട്ടുള്ള ആൾക്കാർ കാണും.
അവരെയാണ് ഭൗതിക ലോകത്തുള്ളവര്, ഓ ഇവരൊക്കെ വലിയ മഹാത്മാക്കളാണ്, അവർക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ, സ്വന്തം കാര്യം പോലും നോക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. പക്ഷെ ഇതെല്ലാം ഭൗതിക തലത്തിലാണ്. അവര് എന്താണ് സ്വജനങ്ങളിലേക്കും സ്വസമൂഹത്തിലേക്കും വ്യാപിക്കപ്പെട്ട സ്വന്തം ഇന്ദ്രിയ സന്ദർപ്പണം, ഇതും ഒരു ഇന്ദ്രിയ സന്ദർപ്പണം തന്നെയാണ്. നമ്മൾ വിചാരിക്കുക അവര് സ്വന്തം സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ച് രാജ്യത്തിന് വേണ്ടി ഇത്രയും മഹത് കാര്യങ്ങൾ ചെയ്തില്ലേ, അല്ലെങ്കിൽ ദേശത്തിന് വേണ്ടി ചെയ്തില്ലേ, ആ മനുഷ്യത്വം കാണിച്ചില്ലേ എന്നൊക്കെ ചിന്തിക്കും. അവർക്ക് വേണമെങ്കിൽ സുഖമായിട്ട് അവരുടെ ഇന്ദ്രിയം സുഖിച്ച് ഇരിക്കാലോ എന്ന് കരുതും. പക്ഷേ ഇതിനെ പ്രഭുപാദര് നമുക്ക് അതിന് പറയുന്ന എക്സ്റ്റെൻഡഡ് എന്താ സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്നാണ് പറയുന്നത്. എക്സ്റ്റെൻഡഡ് അതെന്ന് പറഞ്ഞാൽ ഇവരും ഇന്ദ്രിയ തർപ്പണത്തിലാണ്. അതായത് നമ്മളിപ്പോ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സംതൃപ്തി കിട്ടലോ, ഞാൻ ഇന്ന് ആ വ്യക്തിയെ സഹായിച്ചു, ഞാൻ ഇല്ലായിരുന്നെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം എങ്ങനെ ആയിരുന്നേനെ, ഞാൻ ഇന്ന് ആ വ്യക്തിയെ ചിലപ്പോൾ നമ്മളുടെ ഭൗതിക സുഖത്തെ ഉപേക്ഷിച്ചായിരിക്കും ആ വ്യക്തിയെ നമ്മൾ സഹായിക്കുന്നത്. സഹായിക്കുമ്പോഴും നമ്മളുടെ ഉള്ളിൽ ഒരു സംതൃപ്തി വരും. അതും നമ്മളുടെ ഒരു ഇന്ദ്രിയ സന്ദർപ്പണമാണ്. അപ്പോ ഈ ഭൗതിക ലോകത്ത് വെച്ച് നോക്കുമ്പോൾ ഭൗതിക ലോകത്ത് നല്ല വ്യക്തിയായിട്ട് തോന്നും. പക്ഷെ ആത്മീയമായ ഒരു മൂല്യവും ഈ കാര്യങ്ങൾക്കില്ല. നമ്മള് പരോപകാരം, പരസേവനം ഇതെല്ലാം നല്ലത് തന്നെ. പക്ഷെ ആത്മീയമായിട്ട് നമുക്ക് പുരോഗമിക്കാൻ ഇതൊന്നും സഹായിക്കില്ല. കാരണം ഇതെല്ലാം ഒരു ഇന്ദ്രിയ സന്ദർപ്പണത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സുഖപ്പെടുത്തുക എന്നുള്ളതല്ല, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്യണം, അതാണ് ഏറ്റവും വലുത്. അങ്ങനെ നിരന്തരം ഭഗവാന്റെ സേവനത്തിൽ മുഴുകി ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നവരാണ് മഹാത്മാവ് എന്ന് പറയുന്നത്. അവരുടെ വികസിതമായ ചിന്താഗതിയായിരിക്കും, സത്യസന്ധരായിരിക്കും, എപ്പോഴും ഭഗവാനെ തൃപ്തിപ്പെടുത്തുക, ഈ ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കും വേറൊരാളെ സഹായിക്കുന്നത് ഭഗവാന് തൃപ്തിയല്ലേ? ശരിയാണ്. നമ്മളിപ്പോ ഒരു വ്യക്തിയെ, വിശന്നു വലഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് നമ്മള് വിചാരിക്കും ഇപ്പൊ പൈസ കൊടുത്താൽ ചിലപ്പം വെള്ളം അടിച്ച് കളയല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. ഫുഡ് വാങ്ങിക്കാനായിട്ട് നമ്മൾ നേരെ ഇപ്പൊ ഹോട്ടലിൽ പോയിട്ട് ചേട്ടാ ഒരു ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞ് ഈ ചിക്കൻ ബിരിയാണി വാങ്ങിച്ച് ആ വ്യക്തിക്ക് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു സംതൃപ്തി. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചു കൊടുത്തു, നമ്മളുടെ ഉള്ളിൽ സംതൃപ്തി കിട്ടും. മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ അത്രയും ചെയ്തില്ലേ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അവിടെ എന്താണ്? ഇത് ഭഗവാനെ പ്രീതിപ്പെടുത്തുവോ? ഒരു ചിക്കൻ ബിരിയാണി വിശന്ന് വലയുന്ന ഒരുത്തനെ കൊടുത്താൽ ഭഗവാൻ അപ്പൊ സന്തോഷമാവും? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. എന്തുകൊണ്ടാണ്? പക്ഷെ നമ്മൾ നല്ലതല്ലേ ചെയ്തത്? വിശന്നിരുന്ന ഒരാൾക്ക് ആഹാരം കൊടുക്കുകയല്ലേ ചെയ്തത്? ഭഗവാന് ഇഷ്ടമില്ലാത്ത കാര്യമല്ലേ നമ്മൾ ചെയ്തത്? അതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ എന്താണ് ഇഷ്ടം അത് നമ്മൾ പഠിക്കണം. ഭഗവാൻ എന്തായിരിക്കും ഇഷ്ടം? ആ വ്യക്തിയെ ആത്മീയമായി പുരോഗമിപ്പിക്കാനാണ് ഇഷ്ടം. അപ്പൊ നമ്മൾ കൊടുക്കണമെങ്കിൽ എന്ത് കൊടുക്കണം? വിശന്നിരിക്കുകയാണ്, അതുകൊണ്ട് ആ വ്യക്തിക്ക് ഹരേകൃഷ്ണ മാമന്ത്രം കൊടുത്ത വിശപ്പ് മാറുമോ? ആത്മാവിന്റെ വിശപ്പ് മാറ്റണം. പക്ഷെ നമ്മള് ഫുഡ് വിശന്നിരിക്കുമ്പോ നമുക്ക് വിശപ്പ് മാറ്റാൻ എന്ത് കൊടുക്കണം? ഏത് ഫുഡ് കൊടുക്കണം? നമ്മൾ പ്രസാദം കൊടുക്കണം. ഭഗവാന് സമർപ്പിച്ച പ്രസാദമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഭഗവാൻ അത് ഒരുപാട് സന്തോഷിക്കും. അങ്ങനെയാണ് ഭഗവാനെ സന്തോഷിപ്പിക്കുക. അല്ലാതെ വിശന്നിരുന്ന ആൾക്ക് ഞാൻ എന്ത് വാങ്ങിച്ചു കൊടുത്തു. ചില ആൾക്കാർ അതൊക്കെ കൊടുത്തിട്ട് ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടും, ഇൻസ്റ്റാഗ്രാമിലിടും. അപ്പൊ ഞാൻ വലിയ സേവകനാണ്, ഞാൻ മനുഷ്യത്വവാദിയാണ് എന്ന് കാണിക്കാൻ. പക്ഷെ ഇതൊന്നും ഭഗവാനെ സന്തോഷപ്പെടുത്തില്ല. മഹാത്മാവെന്ന വ്യക്തി ഭഗവാനെ തൃപ്തിപ്പെടുത്താനേ നോക്കുള്ളൂ. ആ ചിന്തയേ ഉള്ളൂ. ഭഗവാൻ ഇഷ്ടമായോ, ഭഗവാന് സന്തോഷമായോ, ആ ചിന്തയുള്ളവരാണ് മഹാത്മാവ്. അവരെല്ലാം ആന്തരിക ശക്തിയുടെ നിയന്ത്രണത്തിലാണ് മഹാത്മാവ്. അപ്പോ ആ വിശന്ന വ്യക്തിയുടെ വിശപ്പ് മാറ്റാൻ നമ്മൾ പ്രസാദം ഉണ്ടാക്കിയത് ആ വ്യക്തിക്ക് കൊടുക്കുക. പിന്നെ ആത്മീയമായി കാരണം ആ പ്രസാദം കഴിക്കുമ്പോൾ തന്നെ ആത്മീയമായിട്ടൊരു സുഹൃതി ആ വ്യക്തിക്ക് കിട്ടുകയാണ്. ആ വ്യക്തി പോലും അറിയാതെ ആത്മീയ സുഹൃതിയാണ് കിട്ടുക. അല്ലാതെ നമ്മൾ ഭൗതികമായിട്ടുള്ള രീതിയിൽ എന്തൊക്കെ ഹെൽപ്പ് ചെയ്താലും അത് ആത്മീയമായിട്ട് ഒരു മൂല്യവും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഭൗതികമായിട്ട് നമ്മൾ ചിലപ്പോൾ പുണ്യം ലഭിക്കുമായിരിക്കും. അപ്പൊ നമ്മൾ കുറെ പുണ്യമൊക്കെ വാങ്ങിച്ചിട്ട് എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ കുറെ
നല്ല സാമൂഹ്യ സേവനം, ഭൗതിക തലത്തിലുള്ള പുണ്യപ്രവർത്തികൾ ചെയ്താൽ നമുക്ക് എന്താ ലഭിക്കുക? സ്വർഗം ലഭിക്കും. കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചു പോരും. സ്വർഗലോകത്ത് പോവും. പക്ഷെ ഉം. സ്വർഗലോകം എന്താ? ചീനയെ പുണ്യേ മർത്യലോകെ. അതിന്റെ നമ്മുടെ പുണ്യമൊക്കെ തീർന്നു കഴിയുമ്പോൾ വീണ്ടും മർത്യലോകത്തേക്ക് ജനിക്കേണ്ടി വരും. എന്നാൽ നമ്മൾ ആത്മീയമായിട്ട് പുരോഗമിക്കുമ്പോൾ, നമ്മൾ ആത്മീയമായി സ്പിരിച്വലി ആണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ ഒരിക്കലും തിരിച്ചു വരാത്ത ഭഗവത് ധാമത്തിലേക്ക് പോകാനുള്ള ഒരു അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. പ്രസാദം കൊടുക്കുമ്പോൾ ആ വ്യക്തിക്ക് സുഹൃതി ലഭിക്കുന്നു. വീണ്ടും ഭഗവാനിലോട്ട് എത്താനുള്ള ഒരു എന്ന ഒരു വഴിയാണ് നമ്മൾ തുറന്നു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ മഹാത്മാ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ്? വിശാല മനസ്കനാണ്. ഏത് സമയം ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്ന ചിന്തയുള്ളൂ. ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ നിയന്ത്രണത്തിൽ ആയിരിക്കും ആ ജീവാത്മാവ്. അപ്പൊ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി കാര്യം നിർവഹിക്കുക എന്നത് മാത്രമാണ് മഹാത്മാവിന്റെ സ്ഥിതി. ഇനി വേറെ രണ്ടാമത്തെ തരം ആൾക്കാരാണ് ദുരാത്മാവ്. ദുരാത്മാവ് എന്ന് പറയുമ്പോൾ അവരുടെ ഹൃദയം നാരോ മൈൻഡഡ് ആണ്, അതായത് അവികസിതമായ ഹൃദയരായിട്ടുള്ളവരാണ്. അവർക്കുള്ള ചിന്ത എനിക്ക് എൻജോയ് ചെയ്യണം, എന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തണം എന്ന ചിന്തയേ ഉള്ളൂ. എന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയ എന്താ, നമ്മളുടെ കണ്ണിനെ, മൂക്കിനെ, വായിനെ, കൈനെ, ത്വക്കിനെ, അത് മാത്രമല്ല ചിലപ്പം എക്സ്റ്റെൻഡഡ് ആയിട്ട് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നാഷണലിസം, എന്റെ ദേശത്തിന് വേണ്ടി, പരോപകാരത്തിന് വേണ്ടി, മനുഷ്യത്വവാദം, അതും എല്ലാം എന്താണ്? അങ്ങനെയുള്ള വ്യക്തികളും ദുരാത്മാവാണ്. നമ്മൾ വിചാരിക്കും അവരൊക്കെ മഹാത്മാവാണ്. ഭൗതിക തലത്തിലല്ല, ആത്മീയ തലത്തിൽ അതിനൊരു മൂല്യവുമില്ല. അപ്പൊ അതും ദുരാത്മാവ്. പിന്നെ എന്താണ്, അവർക്ക് ചില ഇരട്ടത്താപ്പ് കാണും. പുറമേ വളരെ സൗമ്യനായിരിക്കും, പക്ഷെ ഉള്ളില് അവരും ഒരു ഇന്ദ്രിയ സംതൃപ്തി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ കുറിച്ചുള്ള ചിന്തയെ അവർക്കില്ല. അവരെല്ലാം ഏത് ശക്തിയുടെ കീഴിലായിരിക്കും? നമ്മൾ 3 ശക്തി പറഞ്ഞു: അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി. അപ്പൊ ഈ ദുരാത്മാവ് ഏത് ശക്തിയുടെ നിയന്ത്രണത്തിലാണ്? ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. ഹരേ കൃഷ്ണ. അപ്പൊ മഹാത്മാവ് ഏത് ശക്തിയുടെ നിയന്ത്രണത്തിലാണ്? പുതിയതായിട്ട് ജോയിൻ ചെയ്തവര് പറഞ്ഞോളൂ, അവർക്കാണ് നമ്മള് റെഫറൻസ് കൊടുക്കുക. മഹാത്മാ ഏത് ശക്തിയുടെ നിയന്ത്രണത്തിലാണ്? അന്തരംഗ ശക്തി. അന്തരംഗ ശക്തി. ദുരാത്മാവ് ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഒരുപാട് പേര് ഇയറൊക്കെ അടിച്ചിരിക്കുന്നത് കാണാം. അവരെല്ലാം ദുരാത്മാവാണ്. മഹാത്മാ എന്ന് പറഞ്ഞാൽ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക എന്ന ചിന്ത മാത്രമുള്ള വ്യക്തിയാണ്. വിശാല മനസ്കനായിട്ടുള്ള, സത്യസന്ധനായിട്ടുള്ള വ്യക്തി. ഹരേ കൃഷ്ണ. ശരീരത്തിന്റെ ആവശ്യങ്ങൾ ഭൗതിക ആവശ്യങ്ങൾക്കായി കർമ്മം ചെയ്യണം. ഭൗതിക ഊർജത്തിന്റെ സ്വഭാവം ഇത് ആത്മാവുകളെ ത്രിവിധ ക്ലേശങ്ങൾക്ക് വിധേയമാക്കുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്ത് എല്ലാ ജീവജാലങ്ങളും മഹാമായയുടെ, ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ആ ജീവാത്മാക്കളെ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കും. 3 ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. ഇങ്ങനെ 3 ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരാണ്, അല്ലെ? ആദി ദൈവികം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സുനാമി വരുന്നു, എർത്ത് ക്വേക്ക് വരുന്നു, പ്രളയം വരുന്നു, വെള്ളപ്പൊക്കം, ഇതെല്ലാം എന്താണ്? ഇതെല്ലാം ആദി ദൈവിക. പ്രകൃതി ദുരന്തങ്ങളൊക്കെ ആദി ദൈവികമാണ്. അത് ദേവന്മാരാൽ നിർമ്മിക്കപ്പെടുന്നതാണ്. അത് നമ്മളുടെ നിയന്ത്രണത്തിലല്ല. ഭൂമി കുലുക്കവും, മഴ ആവശ്യത്തിൽ കൂടുതൽ മഴ പെയ്യുന്നു, അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, കൊടുങ്കാറ്റ് വരുന്നു, ഭൂകമ്പം വരുന്നു, വരൾച്ച, മഴയില്ലാത്ത അവസ്ഥ, അങ്ങനെ വരൾച്ച വരുന്നു. അപ്പൊ ഇങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശമാണ് ആദി ദൈവികം. രണ്ടാമത്തെ ക്ലേശമാണ് ആദി ഭൗതികം. ആദി ഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റ് ജീവജാലങ്ങൾ കാരണം ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. മറ്റ് ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വേറൊരു വ്യക്തി നമ്മളെ അടിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരാൾ വന്ന് നമ്മളെ വണ്ടി വന്നിടിക്കുന്നു, അതൊക്കെ ആദി ഭൗതികമാണ്. മറ്റ് ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർ തന്നെ ആവണമെന്നില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ
ഒരു നായ വന്ന് നമ്മളെ കടിക്കാൻ ഓട്ടിക്കുന്നു, അതും ഭൗതിക ക്ലേശത്തിൽ വരും. കൊതുക് വന്ന് കടിക്കുന്നു, പിന്നെ കൊറോണ വൈറസ് വന്നു. അപ്പൊ കൊറോണ ഉള്ള സമയത്ത് ആ കൊറോണയൊക്കെ ഭൗതിക ക്ലേശമാണ്. പിന്നെ ആധ്യാത്മിക ക്ലേശം. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്വന്തം മാനസിക ശാരീരിക ക്ലേശം. സ്വന്തമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. നമ്മൾ തന്നെ ചിലപ്പം ഇപ്പോ നമ്മൾ മലക്കറി അരിയുമ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ കൈ കത്തി വെച്ച് അരിഞ്ഞു കളയും. അത് നമ്മൾ തന്നെ ശാരീരികമായിട്ട്, വേറെ ആരും നമ്മളെ കൈ മുറിച്ചതല്ല, നമ്മൾ തന്നെ മുറിച്ചതാണ്. അല്ലെങ്കിൽ അത് ശാരീരികവുമാകാം മാനസികമായിട്ട്. നമ്മൾ തന്നെ ചിന്തിക്കും, അവൻ എന്നെ കുറിച്ച് അങ്ങനെ എന്താ ഇങ്ങനായിരിക്കും ധരിച്ചിരിക്കുന്നത്, അവന്റെ ചിന്താഗതി, അവൻ എന്നെ മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിച്ചു. നമ്മൾ തന്നെ മനസ്സുകൊണ്ട് കുറെ ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടി ഇനി എന്തുണ്ടാകും എന്ന് ആദിയും ഒക്കെ വരുന്നത് നമ്മൾ തന്നെ ചിന്തിച്ചു കൂട്ടി ഉണ്ടാകുന്ന ക്ലേശമാണ്. അപ്പൊ ഈ 3 ക്ലേശങ്ങൾ, ത്രിവിധ ക്ലേശങ്ങൾ ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ ജീവാത്മാക്കളും അനുഭവിക്കേണ്ടതാണ്. ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. ആദി ദൈവികം എന്ന് പറയുമ്പോൾ ഈ പ്രകൃതി ദുരന്തങ്ങൾ, അർത്ഥദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്നത്. ആദി ഭൗതികം മറ്റ് ജീവജാലങ്ങൾ കാരണം ഉണ്ടാകുന്നത്. ആധ്യാത്മികം എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. അപ്പൊ ഭഗവാന്റെ ബഹിരംഗ ശക്തിക്ക് ആയിട്ടുള്ളവർ ഈ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഉപാധിബദ്ധരായ ജീവാത്മാക്കൾ എപ്പോഴും ദുഃഖങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. നമ്മൾ വിചാരിക്കും ഞാൻ ഇവിടെ ഹാപ്പിയാണ്, ഇവിടെ എന്താണ് കുറവ്, എനിക്ക് കാറിന് കാറ്, വീടിന് വീട്, നല്ല ജോലി, നല്ല ശമ്പളം, കുടുംബം, ഭാര്യ, മക്കളെല്ലാം ഉണ്ട്. പക്ഷെ ഈ 3 ക്ലേശങ്ങളിൽ നിന്നൊന്നും അവര് മനസ്സിലാക്കുന്നില്ല. ഈ ദുഃഖമാണെന്ന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും അസുഖങ്ങൾ വരും, ഒന്നിനു പുറകെ ഒന്നായിട്ട് നമുക്ക് ഓരോ ശാരീരിക അസുഖങ്ങൾ വരും. കുഞ്ഞു കുട്ടികൾക്ക് വരെ അസുഖങ്ങൾ വരും. അപ്പോ ഈ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ള എല്ലാവർക്കും ഈ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകും. പിന്നെ വേറൊരു മുഖ്യമായ പ്രശ്നം, 4 കാര്യങ്ങൾ: ജന്മ, മൃത്യു, ജരാവ്യാധി. ഈ കാര്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കില്ല ഈ ഭൗതിക ലോകത്തുള്ളവർ. അപ്പോ ഭഗവാൻ ഇവിടെ 7.14 പറയുന്നു, ദൈവികേശ ഗുണമയി മമമായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം ധരന്തി. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ 3 ഭഗവാന്റെ തന്നെയാണ് 3 ഗുണങ്ങൾ. ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ ഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടവരാണ് നമ്മൾ എല്ലാ ജീവാത്മാക്കളും. ആ ബന്ധനത്തെ നിന്ന് രക്ഷ നേടുക വളരെ പ്രയാസമാണ്. പക്ഷെ ഒരേ ഒരു വഴിയാണ്, പെട്ടെന്ന് നമുക്ക് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാം. ഈ ഭൗതിക സാഗരത്തിൽ നിന്ന് മുക്തി നേടാൻ ഈ പടത്തിൽ തന്നെ ഉണ്ട്. ഈ കാണുന്ന സാഗരം എന്ന് പറഞ്ഞാൽ ഭൗതിക സാഗരമാണ്. ഈ ഭൗതിക ത്രിവിധ ക്ലേശങ്ങളുള്ള, ജന്മ, മൃത്യു, ജരാവ്യാധിയുള്ള, ആവർത്തിച്ച് ഉള്ള ഒരു സ്ഥലമാണിത്. അപ്പോ ആ സ്ഥലത്ത് നിന്ന് രക്ഷ നേടുക വളരെ പ്രയാസമാണ്. പക്ഷേ ഭഗവാൻ എന്താ പറയുന്നത്? എന്ത് ചെയ്താൽ രക്ഷ നേടാം? ഇതിൽ നിന്ന് പെട്ടെന്ന് രക്ഷ നേടാം. മാമേവയെ പ്രപദ്യന്തേ മായാമേതാം ധരന്തി. എന്നെ ശരണം പ്രാപിച്ച ഒരു വ്യക്തിക്ക് ഈ ദുരിതത്തിൽ നിന്ന് പെട്ടെന്ന് രക്ഷ നേടാമെന്ന് ഭഗവാൻ പറയും. അപ്പൊ ഭഗവാന് ശരണം പ്രാപിക്കണമെങ്കിൽ, ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ 6 കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിക്കണം. ആ 6 കാര്യങ്ങളാണ് നമ്മളിപ്പോ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യത്തേത് അത്യാഹാരം. ഉന്മൂലനം ചെയ്യപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു ഒരുവനെ ഭൗതിക ലോകത്തിന്റെ മരുഭൂമിയിൽ നിർത്തുന്നു. ആത്മീയ ജീവിതത്തിൽ പ്രവേശിക്കാൻ യാതൊരു പ്രതീക്ഷയുമില്ല. കൃഷ്ണാബോധത്തിൽ ആത്മാർത്ഥതയും യഥാർത്ഥത്തിൽ ലക്ഷ്യം നേടാൻ ആഗ്രഹിക്കുന്നവരും മാത്രം. അപ്പൊ നമ്മൾ ഈ 6 കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടണമെന്ന് പറഞ്ഞു. കൃഷ്ണാബോധത്തിൽ നമുക്ക് വേണ്ടത് വേറെ ഒരു ക്വാളിഫിക്കേഷനും വേണ്ട. അതായത് ഞാൻ ഏത് കുലത്തിൽ ജനിച്ചു, ഞാൻ സ്ത്രീയാണോ പുരുഷനാണോ, എന്റെ വിദ്യാഭ്യാസം, എന്റെ ജീവിതാവസ്ഥ, ഇതൊന്നുമല്ല. നമ്മുടെ ആത്മാർത്ഥത. എന്താണ് ലക്ഷ്യം? ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നു, നമ്മളുടെ ആഗ്രഹം, നമ്മളുടെ ആത്മാർത്ഥത, ഇത് മാത്രമേ ആവശ്യമുള്ളൂ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലക്ഷ്യം നേടാൻ സാധിക്കും. ആ ദൃഢത നമുക്കുണ്ടാകണം, ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള ദൃഢത. അപ്പൊ ആദ്യത്തെ അത്യാഹാരം, നമ്മളെ ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി അത്യാഹാര പ്രയാസശ്ച പ്രജൽപ നിയമാഗ്രഹ ജനസംഘർഷ ലൗല്യം. ആദ്യത്തേതാണ്
അമിതമായി ഭക്ഷിക്കുക അല്ലെങ്കിൽ ശേഖരിക്കുക, അതാണ് അത്യാഹാരം. അത്യാഹാരം എന്ന് പറയുമ്പോൾ അർത്ഥം അതി എന്ന അർത്ഥം, വളരെയധികം. അത്യാഹാരം എന്ന് പറഞ്ഞാൽ ആഹാരം, എന്ന് പറഞ്ഞാൽ വളരെയധികം ആഹാരം. ആഹാരം എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്ന ആഹാരം, മറ്റൊരു അർത്ഥം എന്ന് പറഞ്ഞാൽ ശേഖരിക്കുക, അമിതമായി ശേഖരിക്കുക അല്ലെങ്കിൽ പിടിച്ചെടുക്കുക. ഇതും ആഹാരത്തിന്റെ അർത്ഥമാണ്. ഇവിടെ നമുക്ക് ഒരു കിളിയെ കാണാം അല്ലെ. അപ്പൊ ഈ പക്ഷികളും മൃഗങ്ങളുടെയും സ്വഭാവം എങ്ങനെയാണ്? നമ്മൾ ഒരു ചാക്ക് അരി റോഡിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പക്ഷികൾ എന്ത് ചെയ്യും? ഈ പക്ഷികൾ വന്ന് അതിനാവശ്യമുള്ളത് കഴിച്ചിട്ട് അത് പറന്നു പോകും. അതേസമയം ഒരു മനുഷ്യനാണെങ്കിൽ എന്ത് ചെയ്യും? എന്തായിരിക്കും ചെയ്യുക? പുതിയതായിട്ട് ജോയിൻ ചെയ്തവര് പറയണേ ഉത്തരം. അത് മുഴുവൻ ശേഖരിച്ച് എടുക്കും. ആ, നമുക്ക് ആവശ്യമുള്ളത് കഴിയുന്നത്ര മാത്രം ശേഖരിക്കും. ബാക്കിയും കൂടെ വേറെ ആർക്കും കിട്ടല്ലേ, എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഉള്ളത് മൊത്തവും വേറെ ആരെങ്കിലും എടുക്കുന്നതിന് മുമ്പ് കൊണ്ടുപോകാന്ന് പറഞ്ഞ് ആ ചാക്കോടെ എടുത്തുകൊണ്ട് പോകും അല്ലേ. അപ്പൊ അത് ആണ് അത്യാഹാരത്തിൽ വരുന്നത്. ആവശ്യത്തിലധികം സംഭരിച്ചു വെക്കുന്നത് അത്യാഹാരമാണ്. ഈ അത്യാഹാരം വിലക്കപ്പെട്ടിരിക്കുന്നതാണ്, നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്ന ഒന്നാണ്. അത്യാഹാര പ്രവണത കൊണ്ടാണ് നമ്മുടെ ഈ ലോകത്ത് എല്ലാവരും ദുഃഖം അനുഭവിക്കുന്നതിനുള്ള ഒരു മെയിൻ റീസൺ ഈ അത്യാഹാര പ്രവണതയാണ്. ഈ അത്യാഹാര പ്രവണതയുള്ള വ്യക്തികള് എന്താണ് അവര് ആവശ്യത്തിലധികം സമ്പാദിക്കുക. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാല് നമുക്ക് ജീവിക്കാനുള്ള നല്ല നമ്മുടെ വരുമാനത്തിനൊത്ത നല്ലൊരു വീടുണ്ട്. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലുള്ളവൻ വലിയ മാളിക, ബംഗ്ലാവ് പോലൊരു മാളിക വെച്ചു. അത് കണ്ടപ്പോ എനിക്കും അതേപോലൊരു വീടുണ്ടാക്കണം. ശരിക്കും നമുക്ക് അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. നമുക്ക് കഴിയാനുള്ള സാധാരണ ഒരു വീടുണ്ട്. പക്ഷെ അത് കണ്ടിട്ട്, അവൻ ചെയ്യുന്നത് കണ്ടിട്ട് അന്നത്തെ രാത്രിയിൽ ഉറക്കമില്ല. എന്നാലും അവൻ ഇത്രയും കിട്ടിയല്ലോ, എനിക്ക് അതിനേക്കാളും കൂടുതൽ വേണം എന്നുള്ള ചിന്ത. അപ്പൊ അത് അത്യാഹാരമാണ്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് വേണ്ടതിൽ നമുക്കിത് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കാതെ പ്രതാപം കാണിക്കാനും വേണ്ടി ചെയ്യുന്നതാണ് അത്യാഹാരം. അല്ലെങ്കിൽ നമ്മളിപ്പം മനസ്സ് പല രീതിയിൽ പറയും, നമ്മൾ അങ്ങനെ ചെയ്താൽ എനിക്ക് നാളെ ഇന്ന കാര്യങ്ങൾ കിട്ടും. കുറെ പോസിറ്റീവ്സ് ഒക്കെ മനസ്സ് പറഞ്ഞ് പറ്റിക്കും. പക്ഷെ അതൊന്നും കിട്ടില്ല. നമ്മളത് ദുഃഖം അനുഭവിക്കുകയായിരിക്കും ചെയ്യുന്നത്. ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ സമ്പാദിക്കുകയും ആവശ്യത്തിൽ കൂടുതൽ ആഹാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ശരീരത്തിന് അത് കേടാണ്. സമ്പാദിക്കുന്നതിലാണ് നമ്മൾ ദുഃഖം അനുഭവിക്കേണ്ടി വരും. ഇനി രണ്ടാമത്തത് പ്രയാസം. ഈ ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കുക എന്ന് പറയുമ്പോൾ അത് വേറൊരു ചിന്തയും കൂടെ ഉണ്ട്. ചില ആൾക്കാർ ധ്യാനിക്കാനായിട്ട് ഒരുപാട് സമയം വ്യർത്ഥമാക്കും. അവരുടെ തന്നെ തത്വചിന്താ ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കി. നമ്മൾ വിചാരിക്കും അവരൊക്കെ ആത്മീയവാദികളല്ലേ, അവരും ആത്മീയ കാര്യങ്ങളല്ലേ പറയുന്നത്. പക്ഷെ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വരാത്ത സ്വന്തമായിട്ട് ചിന്താഗതിയിൽ കൂടി സ്വന്തമായി ചിന്തിച്ച് അമിതമായി ജ്ഞാനം നേടി എടുത്ത്, അമിതമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ജ്ഞാനമാകണമെന്നില്ല, അതും അത്യാഹാരത്തിൽ പെടുന്നതാണ്, അത്യാഹാര വകുപ്പിൽ വരുന്നതാണ്. ചില ആൾക്കാരുണ്ട് ഈ സാമ്പത്തിക പുരോഗതിയെ കുറിച്ച് എഴുതും, ഗ്രന്ഥങ്ങൾ എഴുതും. അപ്പോ എത്ര ഗ്രന്ഥങ്ങൾ എഴുതിയാലും അവർക്ക് മതിയാവില്ല. വീണ്ടും ഗ്രന്ഥങ്ങളൊക്കെ എഴുതി വരുന്നത് അതും അത്യാഹാരമാണ്. ശരിക്കും എന്താണ് അതിന്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ശാസ്ത്രീയപരമായിട്ടുള്ള വിജ്ഞാനം, സാമ്പത്തിക ലാഭം മുതലായ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന അതെല്ലാം അത്യാഹാരമാണ്. ഭൗതിക നേട്ടങ്ങൾക്ക്, നമ്മളുടെ സ്വന്തം ജീവൻ നിലനിർത്താനും സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ്, ഇതിന് എഗൻസ്റ്റ് ആയിട്ട് പോകുന്ന എല്ലാ പ്രവർത്തികളും അത്യാഹാരത്തിൽ വരും. അമിതമായിട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ, ഭൗതികമായ നേട്ടം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ധനം സമ്പാദിക്കുന്നതിലായിരിക്കില്ല. ഒരുപാട് ചില ആൾക്കാരുണ്ട് എത്ര ഡിഗ്രി കിട്ടിയാലും മതി വരത്തില്ല, അവരുടെ പേരിന്റെ കൂടെ BA LLB അങ്ങനെ പല ഡിഗ്രീസ് അവരുടെ പേരിന്റെ കൂടെ വരും. അതും അത്യാഹാരത്തിൽ വരും. കാരണം ആവശ്യം, നമുക്ക് ഡിഗ്രി എടുക്കുക, ജോലി കിട്ടണം, ജോലിക്ക് വേണ്ടി നമ്മൾ ഡിഗ്രി എടുക്കുന്നു, ജോലി ചെയ്യുന്നു. അപ്പൊ ജോലിക്ക് പ്രൊമോഷന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നു. അതല്ല
സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ചിലപ്പോൾ എന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ എന്റെ പൊസിഷൻ കൂടുതൽ ഉയർത്തി കാണിക്കാൻ ഒരുപാട് ഡിഗ്രി എടുക്കും. ആവശ്യത്തിൽ കൂടുതൽ എടുക്കുന്നതാണ്. അതും അത്യാഹാരത്തിൽ വരും. അപ്പൊ ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ പണം മാത്രമല്ല, ഭൗതികമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങൾ. ചിലര് ഒരുപാട് ബുക്ക് വായിക്കുന്നവരുണ്ട്. ബുക്ക് വായിക്കുന്നത് നല്ലതാണ്. വായിക്കുന്നെങ്കിൽ നമ്മള് ഭാഗവതം വായിക്കൂ, ചൈതന്യ ചരിതാമൃതം വായിക്കൂ, ഭഗവത്ഗീത വായിക്കൂ. അല്ലാതെ ഒരുപാട് ഭൗതികവാദികൾ എഴുതിയ ബുക്കുകൾ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ പറയും, ഞാൻ ഇത്ര ബുക്ക് വായിച്ചു, 1 മാസം കൊണ്ട് ഇത്ര ബുക്ക് വായിച്ചു. ശരിക്കും അതുകൊണ്ട് എന്ത് പ്രയോജനം കിട്ടുന്നു? അത് അത്യാഹാരത്തിൽ വരും. ഓക്കെ, അപ്പൊ അത്യാഹാരം മനസ്സിലായല്ലോ. അത്യാഹാരം എന്ന് പറഞ്ഞാൽ അമിതമായ ആഹാരം കഴിക്കുക, കൂടാതെ അമിതമായി ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ പണം മാത്രമല്ല, നമ്മള് ഭൗതികമായിട്ടുള്ള എന്ത് വസ്തുവും അമിതമായി ശേഖരിക്കുന്നത് അത് അത്യാഹാരമാണ്. ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ച് സാരി ശേഖരിക്കുന്നുണ്ട്. ഒരു സാരി, ആവശ്യത്തിന് സാരി ഉണ്ട്, എന്നാലും അത് പഴയതായിപ്പോയെന്ന് കരുതി നമ്മൾ പുതിയ സാരി, പുതിയ ഡ്രസ്സ് വാങ്ങിക്കുക, ഇതെല്ലാം അത്യാഹാരത്തിൽ വരും. ഹരേ കൃഷ്ണ. അടുത്തത് പ്രയാസ എന്ന് പറഞ്ഞാൽ അമിതമായി പ്രയത്നിക്കുക. അമിതമായി പ്രയത്നിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പൊ അത്യാഹാരം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കണം. ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കണമെങ്കിൽ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഉദാഹരണം അനുസരിച്ച് എനിക്കൊരു മണിമാളിക കെട്ടണം, പക്ഷെ അതിനുള്ള സാമ്പത്തിക സ്ഥിതി നമുക്കില്ല. നമ്മളപ്പോ എന്ത് ചെയ്യും? ഹാർഡ് വർക്ക് ചെയ്യും. കൂടുതൽ പൈസ സമ്പാദിക്കാനായിട്ട് നമ്മൾ കൂടുതൽ ഓവർ ടൈം വർക്ക് ചെയ്യും, 1ഉം 2ഉം ജോലികൾ ചെയ്യും. അങ്ങനെ കൂടുതൽ പ്രയത്നിക്കും. അതാണ് അമിതമായ പ്രയത്നം. ശരിക്കും അത് കിട്ടാൻ പ്രയാസമുള്ള ഒരു വസ്തുവിന് വേണ്ടി അമിതമായി പ്രയത്നിക്കുന്നതാണ്. കാരണം ഇതൊന്നും നമ്മളെ ആത്മീയമായി പുരോഗമിക്കുന്നില്ല. പ്രഭുപാദര് പറയുന്നു, സമാധാനവും ശാന്തവുമായിട്ട് ജീവിക്കാൻ സ്വല്പം നിലവും ഒരു കറവ പശുവും ഉണ്ടെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും അയാൾക്ക് ശാന്തമായി ജീവിക്കാം. തന്റെ ഉപജീവനം സമ്പാദിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ ദേശം തോറും തെണ്ടി നടക്കേണ്ടതില്ല. ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ധാന്യങ്ങൾ വിളയിച്ചെടുക്കാം, പശുക്കളെ കറന്നെടുക്കുകയും ചെയ്യാം. അവന്റെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം അതോടെ അവസാനിക്കും. അപ്പം ഈശ്വരനെ മനസ്സിലാക്കാൻ, ഈശ്വരനുമായിട്ട് നമ്മളുടെ ബന്ധം മനസ്സിലാക്കാൻ അവന് ഒരുപാട് സമയം കിട്ടും. ഇതിപ്പോ നമ്മൾ രാവിലെ 5 മണിക്ക് ജോലിക്ക് പോയി രാത്രി 9 മണിക്ക് തിരിച്ചു വരും. കഠിനാധ്വാനം ചെയ്യുകയാണ് അവിടെ. അവർക്ക് എവിടെയാണ് ഈശ്വരനെ ചിന്തിക്കാൻ സമയം? നമ്മുടെ ജീവിതം തന്നെ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ്. എന്തിനാണ് നമ്മുടെ ജന്മ ഉദ്ദേശം പോലും അറിയാതെ അവര് ഈ ശാശ്വതമല്ലാത്ത നശ്വരമായ വസ്തുക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയാണ്. അതാണ് പ്രയാസം. അമിതമായി അധ്വാനിക്കുന്നു. ഇതിനാണ് അനാവശ്യമായിട്ടുള്ള വസ്തുക്കൾക്ക് വേണ്ടി, അത്യാഹാരം ലഭിക്കാൻ വേണ്ടി, കൂടുതൽ സമ്പാദിക്കാൻ വേണ്ടി അമിതമായി അധ്വാനിക്കുന്നു. ഈശ്വരനെ കുറിച്ചോ ഈശ്വരന്റെ ബന്ധം സ്ഥാപിക്കാനോ ഇങ്ങനെ ചെയ്യുന്നവർക്ക് സാധിക്കില്ല. പരിഷ്കൃതൻ എന്ന് ഭാവിക്കുന്ന ആധുനിക മനുഷ്യരെന്താ ചെയ്യുന്ന? ഭഗവത് പ്രാപ്തിക്ക് ശ്രദ്ധിക്കത്തേയില്ല. അവരാവശ്യത്തിലധികം സ്വന്തം രുചിക്ക് വേണ്ടി മാത്രം ഭക്ഷിക്കുന്നതിൽ താല്പര്യരാണ്. നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ നമുക്കൊരു ഫ്രീ ടൈം കിട്ടിയ ഉടനെ അടുത്തുള്ള പുതിയ ഹോട്ടൽ വന്നിട്ടുണ്ട്, അവിടെ ഇന്ന ഫുഡുണ്ട്, അത് നമുക്ക് പോയി ഭക്ഷിക്കാം. അപ്പൊ ഹോട്ടൽ ഫുഡിനോടാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും മുക്കിനും മൂലയിലും ഇപ്പൊ ഹോട്ടൽസ് ആണ് വന്നിരിക്കുന്നത്. കാരണം അവന്റെ രസനം, അവന്റെ നാവിന്റെ രുചിയെ നിയന്ത്രിക്കാൻ വയ്യ. നാവിന്റെ രുചിയെ സന്തോഷിപ്പിക്കാനാണ് അവൻ കൂടുതൽ പ്രയത്നിക്കുന്നത്. ശരിക്കും ഭഗവാനാണ് ഈ ലോകം സൃഷ്ടിച്ചത്. നമുക്ക് കഴിക്കാനുള്ള ആഹാരമെല്ലാം ഈ ലോകത്ത് തന്നിട്ടുണ്ട്. എന്താണ് തന്നിരിക്കുന്നത്? നമുക്ക് വേണ്ട പാലും ധാന്യങ്ങളും, അല്ലെ? പശുവിൽ നിന്ന് പാല് കിട്ടാൻ പശുവിനെ തന്നു, ധാന്യങ്ങൾ വിളയിക്കാൻ എല്ലാ ധാന്യങ്ങൾ തന്നു. ഇതെല്ലാം വെച്ച് മനുഷ്യന് സമാധാനമായിട്ട് നല്ല ദീർഘായുസോടുകൂടി സുഖമായിട്ട് ജീവിക്കാനുള്ളത് ഭഗവാൻ തന്നു. പക്ഷെ നമ്മളുടെ നാവിന് അതൊന്നും പോരാ, വീണ്ടും വീണ്ടും വേണം. ആവശ്യത്തിലധികം നാവിന്റെ രുചിക്ക് വേണ്ടി അവൻ ഒരുപാട് മറ്റു മൃഗങ്ങളെ കൊന്നു വരെ തിന്നുകയാണ്. മനുഷ്യന് ഭഗവാൻ ബുദ്ധി കൊടുത്തിട്ടുണ്ട്. ആ ബുദ്ധി എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? ഭഗവാനെ മനസ്സിലാക്കാനായിട്ടാണ്. ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ശരീരം മനുഷ്യജന്മം മാത്രമാണ്.
മറ്റു ശരീരങ്ങളിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ ബുദ്ധി തന്നിട്ട് മനുഷ്യൻ എന്താ ചെയ്യുന്നത്? അതിനെ ദുരുപയോഗം ചെയ്യുകയാണ്. ഒരുപാട് കശാപ്പുശാലകൾ, വേശ്യാലയങ്ങൾ, മദ്യഷോപ്പുകൾ, വ്യവസായശാലകൾ ഇതെല്ലാം തുറന്നു വെച്ചിരിക്കുകയാണ്. ആവശ്യത്തിലധികം ഭക്ഷ്യസാധനങ്ങൾ ശേഖരിക്കുന്നതിൽ, ക്രമത്തിലധികം ഭക്ഷിക്കുന്നതിന് ഇതിനെല്ലാം സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. പക്ഷെ ഇതെല്ലാം എന്താണ്? ഇങ്ങനെ ആവശ്യത്തിലധികം ഭക്ഷ്യസാധനങ്ങൾ ശേഖരിക്കുന്നതും ഭക്ഷിക്കുന്നതും ഇതിനു വേണ്ടി ഒരുപാട് പ്രയാസം ചെയ്യുന്നതും ഇതെല്ലാം നമ്മുടെ ഭക്തിയെ നശിക്കുന്നതാണ്. എളിമയോടെയുള്ള എളിയ ജീവിതം, ഉയർന്ന ചിന്ത, ഈ വ്യവസ്ഥയാണ് നമ്മൾ പാലിക്കേണ്ടത്. മാനസികാവസ്ഥ. അമിത പ്രയത്നം ഒരാളെ മാനസികമായി അടിമയാക്കുന്നു. ദുരുപയോഗം ചെയ്ത ബുദ്ധി. കൃഷ്ണാബോധ സേവനത്തിലെ പ്രയാസം. 2 മാനദണ്ഡം. ആത്മീയ ജീവിതത്തിന് കോട്ടം തട്ടാത്ത രീതിയിൽ കർമ്മം ചെയ്യുക, മറ്റുള്ളവരുമായി ആലോചിക്കുക. അപ്പൊ നമുക്ക് ഇതിനു വേണ്ടിയുള്ള ഒരു മാനദണ്ഡം പറയുന്നത്, ഞാൻ ഈ കാര്യം ചെയ്താൽ, ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു വലിയ മണിമാളിക വേണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്ക് വന്നു. അപ്പോ നമ്മള് ഭക്തരാണെങ്കിലും ഞാൻ ഇങ്ങനെ ചെയ്താൽ അത് എന്റെ ഭക്തിയെ രക്ഷിക്കുമോ ശിക്ഷിക്കുമോ അത് നമ്മൾ ചിന്തിക്കണം. ശരിക്കും അത് നമ്മൾ ചിന്തിക്കണം. എനിക്കെന്തിനാ? എനിക്കിപ്പോ താമസിക്കാൻ നല്ല വീടുണ്ട്, എല്ലാരും നല്ല രീതിയിൽ നിൽക്കുന്നു, സാമ്പത്തികമായി സെറ്റിൽഡ് ആണ്, ഇപ്പോ എനിക്ക് ഭക്തി ചെയ്യാൻ പ്രയാസമില്ല. എന്നാൽ ചില ആൾക്കാര് ചിന്തിക്കും, എനിക്ക് സ്കൂട്ടർ വേണ്ട, എനിക്ക് കാറ് മതി എന്ന് ചിന്തിക്കും. അപ്പൊ ആ കാറ് വാങ്ങിക്കുന്നത് തെറ്റാണോ? കാറ് വാങ്ങിക്കുന്നത് തെറ്റല്ല. നമ്മൾ ചിന്തിക്കേണ്ടത് ഇതെന്നെ ഭക്തിയെ സഹായിക്കുമോ ഇല്ലയോ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഭക്തൻ എല്ലാ ദിവസവും രാവിലെ മംഗലാരതി തൊഴാൻ പോകുന്നുണ്ട്. സ്കൂട്ടറിൽ ഭാര്യയായിട്ടാണ് മംഗലാരതി തൊഴാൻ വെളുപ്പിനെ പോകുന്നത്. പോകുന്ന വഴിയിൽ ഒരുപാട് നായ്ക്കളുടെ ശല്യമുണ്ട്. അപ്പൊ ഈ നായ്ക്കൾ എന്ത് ചെയ്യും? ഈ സ്കൂട്ടറിൽ പോകുന്നതിന് ചേസ് ചെയ്ത് കടിക്കാനിട്ട് പോകും. അപ്പോ സ്കൂട്ടറിലായതുകൊണ്ട് ഇത് വന്ന് കടിക്കും എന്നുള്ള ഭയം, ചിലപ്പം വണ്ടി താഴെ വീണ് രണ്ടുപേർക്കും അപകടം പറ്റാം. അപ്പൊ അവര് കാറ് വാങ്ങിച്ചു. അപ്പൊ നമ്മൾ വിചാരിക്കും, കാറ് വാങ്ങിക്കുന്നത് അത്യാഹാരമല്ലേ, അവർക്ക് സ്കൂട്ടറിൽ യാത്ര ചെയ്യാൻ പറ്റുമല്ലോ, അത് പോരെ, കാറ് വേണം. അപ്പൊ കാറ് വാങ്ങിക്കുന്നത് അവരെ ഭക്തിയെ രക്ഷിക്കുവോ അതോ ഭക്തിയെ സഹായിക്കുവോ? നമ്മൾ എന്ത് കാര്യം വാങ്ങിക്കുകയോ സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ ഭക്തിയെ രക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അപ്പൊ ഈ ദമ്പതികളെ സംബന്ധിച്ച് അവര് കാറ് വാങ്ങിക്കുന്നത് ഭക്തിയെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇനി പോകുന്ന വഴിയിൽ ഈ നായ്ക്കളുടെ ശല്യം, കാറിലാകുമ്പോൾ അവര് സേഫാണ്, നായ്ക്കൾക്ക് അവരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, സമാധാനമായിട്ട് അവർക്ക് മംഗലാരതി തൊഴാനും അപകടമൊന്നും ഇല്ലാതെ വരാനും സാധിക്കും. എന്നാൽ സ്കൂട്ടറിൽ പോയി അവർ വീഴുകയും പിന്നെ ആശുപത്രി പോവുകയും അവർക്ക് മംഗലാരതി തൊഴാനും സാധിക്കില്ല, പിന്നെ ആശുപത്രി ചെലവ് ഒരുപാടാവും. ഇതാകുമ്പോൾ കാറ് വാങ്ങിക്കുമ്പോൾ അവര് സേഫാണ്. അപ്പൊ കാറ് വാങ്ങിച്ചത് ഇവിടെ അത്യാഹാരമാണോ? ഹരേ കൃഷ്ണ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്ന ഒന്ന് ചെക്ക് ചെയ്ത്. അല്ല, കാരണം അത് അവരെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ്. അപ്പൊ അതാണ് നമ്മൾ എന്ത് വസ്തു, നമ്മൾ വീട് വെക്കുന്നത് ഒന്നും തെറ്റാന്നല്ല, നമുക്ക് വെക്കാം. പക്ഷെ ആത്മീയമായിട്ട് എനിക്കിത് ആവശ്യമുള്ളതാണോ അല്ലയോ, എന്റെ ആത്മീയ പുരോഗതിയെ അത് കോട്ടം ചെയ്യുന്നതാണോ, ആത്മീയ ജീവിതത്തിന് കോട്ടം തരാത്ത രീതിയിൽ നമ്മൾ കർമ്മം ചെയ്യും. അപ്പൊ നമുക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരുമായിട്ട് ചിന്തിക്കുക, എന്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പൊ ഞാൻ ഇത് ചെയ്യണോ വേണ്ടയോ? അപ്പൊ അവരും ഇത് കാൽക്കുലേറ്റ് ചെയ്യും, നിങ്ങളുടെ ഭക്തി ജീവിതത്തെ അത് സഹായിക്കുമോ ഇല്ലയോ എന്ന് ചിന്തിച്ചായിരിക്കും ആ ഉത്തരം നമുക്ക് തരിക. അപ്പൊ ഈ 2 മാനദണ്ഡങ്ങൾ വെച്ചിട്ട് നമ്മൾ ഏതൊരു പ്രവൃത്തിയിലും തീരുമാനമെടുക്കുക. അപ്പൊ അത് അമിതമായിട്ടുള്ള പ്രയത്നമാവുകയില്ല. ഹരേ കൃഷ്ണ. ഇനി 3-മത്തത് പ്രജൽപ. പ്രജൽപ നമുക്കറിയാം എന്താണ്? അനാവശ്യമായിട്ടുള്ള സംസാരം, ഗോസിപ്പുകൾ. ഇത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഒരു കരച്ചിലിനെ നമ്മൾ ഉപമിച്ചു. ആരുടെ കരച്ചിലിനെയാണ് ഉപമിക്കുന്നത്? വാച്ചോ പോക്രോം പോക്രോം എന്ന് കരയുന്ന മണ്ഡൂക ഗ്രന്ഥന അല്ലെ. അപ്പൊ ആ തവളയുടെ കരച്ചിലിനെ അതുപോലാണ് നമ്മൾ അനാവശ്യമായിട്ടുള്ള സംസാരം. അനാവശ്യമായ സംസാരം എന്ന് പറയുമ്പോൾ വർത്തമാന പത്രങ്ങൾ, മാസികകൾ, നോവലുകൾ ഇതൊക്കെ വായിക്കുന്നതും പ്രജൽപ്പയാണ്. നമ്മൾ സംസാരിക്കുക മാത്രമല്ല, നമ്മൾ മനസ്സിൽ ഫീഡ് ചെയ്യുന്നതും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഫീഡ് ചെയ്യുന്നെങ്കിൽ അതും പ്രജൽപ്പയാണ്. മിഥ്യാ സംഭാഷണം. ഇപ്പൊ സുഹൃത്തുക്കളുമായി ചേർന്ന് ഒരുപാട് അനാവശ്യ സംസാരം വരും. TV കാണുക,
ടെലിവിഷൻ വീക്ഷിക്കുക, ഒരുപാട് സീരിയലിൽ അഡിക്റ്റ് ആവുന്നു, കുട്ടികൾ കാർട്ടൂണിലും ഗെയിംസിലും ഒക്കെ അഡിക്റ്റ് ആവുന്നു. ഇതെല്ലാം പ്രഗൽഭയിൽ വരുന്നതാണ്. ചില ആൾക്കാര്, വൃദ്ധരായിട്ടുള്ള ജനങ്ങള്, കാരണം അവരുടെ ഊർജവും സമയവും പാഴാക്കുകയാണ്. ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഭൗതിക കാര്യങ്ങൾ സംസാരിച്ച് അവരുടെ ഊർജവും സമയവും കളയുകയാണ്. ക്രിക്കറ്റിനെ കുറിച്ചും സിനിമയെ കുറിച്ചും മറ്റ് ആഭാസങ്ങൾ, അല്ലെ അപ്പുറത്തെ അവരുടെ കുടുംബകാര്യങ്ങൾ പറയുക, അവരുടെ കുടുംബത്തിൽ നടന്നതും. ശരിക്കും പത്രത്തിലൊക്കെ നെഗറ്റീവ് ന്യൂസ് ആണല്ലോ ഫോക്കസ് ചെയ്യുന്നത്. നെഗറ്റീവ് ന്യൂസ് വരുമ്പോൾ നമുക്ക് അതിലായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ്. അതുകൊണ്ടാണല്ലോ ടിവിക്കാരും പത്രക്കാരും വലിയ കോളത്തിൽ നെഗറ്റീവ് ന്യൂസ് ആയിരിക്കും ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പൊ ആൾക്കാർക്ക് ആകർഷണം അതിലാണ്. ഇതെല്ലാം പ്രഗൽഭയിൽ വരുന്നതാണ്. വാർദ്ധക്യത്തിൽ വരുന്ന സാധാരണ ആൾക്കാർ എന്താ ചെയ്യുന്നത്? എനിക്കിനി മക്കളെല്ലാം സെറ്റിൽഡ് ആയി, ഞാൻ പെൻഷനായി, എനിക്കിനി ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചു. അപ്പം അവരുടെ ടൈം പാസിനായിട്ട് അവരെന്ത് ചെയ്യും? ചീട്ട് കളിക്കും, ക്ലബിൽ പോകും. ചിലപ്പം അവർ ഓരോ ഹോബീസ്, ചിലര് എന്താണ് വീട്ടില് വളർത്തു മൃഗങ്ങളെ ആയിരിക്കും അവരുടെ സമയം മൊത്തവും ചെലവാക്കുന്നത്. മീൻപിടുത്തം, പിന്നെ ഒരുപാട് സമയം വാർത്ത തന്നെ, 24 മണിക്കൂറും ടെലിവിഷൻ, പിന്നെ മറ്റുള്ളവരുടെ കുറിച്ച് സംസാരിക്കുക, കേൾക്കുക, ഫോൺ ചെയ്യുക, ബാക്കിയുള്ളവരുടെ സുഖാന്വേഷണം അത് അന്വേഷിക്കുക, അങ്ങനെ പിന്നെ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കുക. ഇതെല്ലാം പ്രഗൽഭത്തിൽ പെടുന്നതാണ്. കാരണം ഇതൊന്നും നമ്മളെ കൃഷ്ണാവബോധത്തെ സഹായിക്കുന്നില്ല. നമ്മുടെ പ്രഗൽഭ ഇങ്ങനെ അനാവശ്യമായ സംസാരം ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ സംസാരത്തെ, നമ്മളെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മുടെ വാക്കുകളെ എന്ത് ഉപയോഗിക്കണം? ഭഗവാനെ കുറിച്ച് കീർത്തിപ്പെടുത്താൻ, ഭഗവാന്റെ വാക്കുകളെ ഭക്തരുമായിട്ട് സംഘം ചെയ്യുക, ഭക്തരുമായിട്ട് നമ്മൾ സംസാരിക്കുക. ഭക്തന്മാര് തമ്മിൽ സംസാരിക്കുന്ന എല്ലാം എന്തായിരിക്കും? ഭഗവാനെ കുറിച്ചായിരിക്കും, കൃഷ്ണാബോധപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അല്ലാതെ മറ്റുള്ള സംഭാഷണങ്ങളെല്ലാം പ്രഗൽഭയാണ്. അത് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നു. ഭഗവാനെ സംബന്ധിക്കാത്ത വർത്തമാനം, അതാണ് അനാവശ്യ ജൽപ്പനങ്ങൾ അല്ലെങ്കിൽ പ്രഗൽഭ. ഉപയോഗശൂന്യമായ സംസാരം, വാദങ്ങൾ, ഗോസിപ്പുകൾ, സംവാദങ്ങൾ. ഇപ്പൊ TV ഓൺ ചെയ്താൽ പല പല സംവാദങ്ങളായിരിക്കും, ടോക്ക് ഷോസ്. അത് കാണാനാണ് എല്ലാരും വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന് കണ്ടത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണും. പല ചാനലും പല സംവാദങ്ങളായിരിക്കും, അത് തന്നെ വീണ്ടും കാണും. മറ്റുള്ളവരുടെ തെറ്റ് കണ്ടുപിടിക്കുക, അസത്യ സംസാരം, ലൗകിക സംസാരം, ഭക്തനിന്ദ, ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഇതെല്ലാം ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. നമ്മുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. നമ്മൾ ജനിച്ചിട്ട് ഇത്രയും നാള് നമ്മളെ വേസ്റ്റ് ആയി. ഇനി മുതൽ ഇത് നമുക്ക് ഇത്രയും വലിയൊരു അവസരമാണ്. നമ്മൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള കാര്യം, അതിലേക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കി നമ്മൾ അത് ചെയ്ത് പഠിക്കുകയാണ്. അപ്പൊ നമ്മളുടെ സമയം ഇങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങൾക്ക് ചെലവാക്കാനുള്ളതല്ല. നിയമങ്ങൾ സ്വീകരിക്കുക, അവഗണിക്കുക, അതാണ് നിയമാഗ്രഹം. ഹരേ കൃഷ്ണ. ലെവൽ 2 ക്ലാസ്സിൽ എല്ലാരും പോവാനായിട്ട് സമയമായല്ലേ? മാതാജി, ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി, ലെവൽ 2 ക്ലാസ് ഇപ്പൊ 8 മണിക്കല്ലേ? അതില് ജോയിൻ ചെയ്യാൻ കുറച്ചു പേരുണ്ടല്ലോ. ഗീത മാതാജി ഉണ്ടല്ലേ? ഞാനുണ്ട്. മാതാജി ഉണ്ട്, പിന്നെ കുറച്ച് പ്രഭുസും ഉണ്ട്, മാദേവി മാതാജി ഉണ്ട്. ഓക്കെ. അപ്പോ ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് ഇതിവിടെ നിർത്താം. നാളെ ഇതിന്റെ കണ്ടിന്യൂഷനും അടുത്ത ശ്ലോകവും എടുക്കാം. നാളെ നമുക്ക് വേറെ ക്ലാസ് ഇല്ലല്ലോ, കുറച്ച് കൂടുതൽ സമയം എടുത്താലും നമുക്കിതങ്ങ് തീർക്കാം. ഓക്കെ അല്ലേ മാതാജി? ഈ ലെവൽ 2 ക്ലാസ്സിലുള്ളവരാണ് നമ്മളുടെ ലെവൽ 3യിൽ ഒരു കൂടുതൽ പേരും ജോയിൻ ചെയ്തത്. അപ്പൊ നിയമാഗ്രഹം, നമ്മൾ 3 ഭക്തിയെ നശിപ്പിക്കുന്ന 3 കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി ബാക്കി 3 കാര്യങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ബാക്കി കാണാം. പിന്നെ അടുത്ത ശ്ലോകവും കൂടെ കാണാം. അപ്പം നിങ്ങൾക്ക് ഇപ്പോ ലെവൽ 2 ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി കേട്ടില്ല, മുറിഞ്ഞു പോകുന്നു മാതാജിയുടെ സൗണ്ട്. ബുക്സ് കിട്ടോ? ഇസ്കോൺ മാംഗ്ലൂർ ഉണ്ടോന്ന് അറിഞ്ഞില്ല ഇതുവരെ. മാംഗ്ലൂരിൽ മലയാളം ഇല്ല മാതാജി. മലയാളം വാങ്ങിക്കാനായിട്ട് മാതാജി കേരളത്തിലാണെങ്കിൽ ഗുരുവായൂരുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്, തൃശ്ശൂരുണ്ടാവും. അപ്പൊ അവിടെ അന്വേഷിച്ചാൽ മതി. ഉണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ലെവൽ 2 ക്ലാസ്സിൽ പോകേണ്ടവര് പൊയ്ക്കോളൂ. നമുക്ക്
ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. ബാക്കി നാളത്തെ ക്ലാസ് കാണാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय. श्रील प्रभुपाद की जय. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ സംശയമൊന്നുമില്ലല്ലോ. സംശയം ഉണ്ടെങ്കിൽ നാളെ ചോദിച്ചോളൂ കേട്ടോ. നാളെ നമുക്ക് സമയമുണ്ടല്ലോ, വേറെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ നമുക്ക് നാളെ കാണാം.